എല്ലാവരും ചോറൊക്കെ കഴിച്ചിരിക്കുകയായിരിക്കും അല്ലേ എനിക്കിന്ന് ചോറിന് കറിയായി നല്ല ചാളയും ചേമ്പൂത്തും കൂടി ഇട്ട് വെച്ച കറിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത് അതിൻ്റെ അകത്തേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടങ്ങോട്ട് അടിച്ചെടുത്ത് ഇനി ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് കുറച്ചും കൂടി വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു അരിപ്പേ കൂടെ അരിച്ചെടുത്ത് ഇനി പുളിക്കാവശ്യമായിട്ടുള്ള കുടമ്പുളിയും പച്ചമുളകും കറിവേപ്പിലയും ഉപ്പൊക്കെ ചേർത്ത് നന്നായി അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്ത് ഇത് നന്നായിട്ട് നന്നായിട്ടങ്ങനെ തളച്ച് വന്നപ്പോഴേ വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് നമ്മളെ ചേമ്പൂത്തിൻ്റെ ഒക്കെ ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് ചേമ്പൂത്ത് മുക്കാൽ വേവിച്ചെടുത്തെ അതിന് ശേഷമാണ് ഞാൻ മീൻ ഇട്ട് കൊടുത്തത് കൊടുത്തിട്ടാ ഇവിടെ ഞാൻ നല്ല നെയ്യുള്ള ചാളയാട്ടായിട്ട് ഇരിക്കുന്നത് നെയ്യുള്ള ഏത് മീനാണെങ്കിലും ചേമ്പൂത്തൊക്കെ ഇട്ട് കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇട്ടാ ചേമ്പൂത്തിന് പകരമായിട്ട് വേണമെങ്കിൽ നമ്മളുടെ വെണ്ടയ്ക്കയോ അല്ലെങ്കിൽ മുരിങ്ങാക്കോലോ ഒക്കെ ഇട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ മീനൊക്കെ നന്നായി വെന്ത് ആ മീൻ്റെ നെയ്യൊക്കെ നന്നായി തെളിഞ്ഞു വന്നിട്ട് വേണം തീ ഓഫ് ചെയ്യാനായിട്ട് അതിന് ശേഷം നമുക്ക് താളിച്ചെടുക്കണം അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എടുക്കുക അതിൻ്റെ അകത്തേക്ക് കാൽ ടീസ്പൂൺ ഉലുവേ ചെറുതാക്കി അറിഞ്ഞാൽ കുറച്ച് ചെറിയ ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങനെ മൂപ്പിച്ചെടുക്കണം എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരിയുടെ മുള കൂടി കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് നമ്മളുടെ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ ഇനി ഒരു അരമണിക്കൂർ ഇതൊന്ന് വെക്കണേ അതിന് ശേഷം വേണം നമുക്ക് ഈ കറി ഉപയോഗിക്കാനായിട്ടാണ് ഞാനിതിൽ കുറച്ച് മീനെടുത്ത് പൊരിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടാ നല്ല നെയ്യുള്ള മീനാകുമ്പോൾ പിന്നെ കറി വെച്ചാലും പൊരിച്ചാലും ഒക്കെ നല്ല ടേസ്റ്റ് തന്നെ െ ഈ ഒരു കോമ്പിനേഷൻ കറി ആരേലും കഴിക്കാത്തവരുണ്ടെങ്കിലേ നല്ല നെയ് കിട്ടുമ്പോൾ കിട്ടുമ്പോ ഒന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കണേട്ടാ അതേപോലെ തന്നെ ചാളയും വെണ്ടക്കയും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കാണാത്തവരുണ്ടെങ്കിൽ